പോരാട്ടങ്ങളുടെ ചരിത്ര സ്മരണകൾ ഇരമ്പുന്ന നുറനാട് പടനിലം എന്ന സ്ഥലത്തിന് ഏറെ പ്രത്യേകതകൾ ഉണ്ട്. പടയോട്ടത്തിൻ്റെയും പടവെട്ടലിൻ്റെയും അലയൊലികൾ ധാരാളം മുഴങ്ങിയ ഒരു പൈതൃക ഗ്രാമം. ഇവിടെ ഈ പടനിലം ഗ്രാമത്തിൽ പാട്ടിൻ്റെ കൂട്ടുകാരൻ എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന ഒരു വ്യക്തിയുണ്ട്, സുബീസ് പടനിലം. കഥ, കവിത, ലേഖനം ഇവയിലൂടെ സാഹിത്യ ലോകത്തിലേക്കെത്തിയ ഈ എഴുത്തുകാരൻ തൻ്റെ രചനാവഴി ഗാനരചനയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മലയാളത്തിന് എത്രയെത്ര മനോഹര ഗാനങ്ങൾ സ്വന്തമായി. ഇതിനോടകം 2000-ത്തിലധികം ഗാനങ്ങൾ സുബീസ് പടനിലം രചിച്ചു കഴിഞ്ഞു. സുബീസിൻ്റെ ഗാനം ഗാനഗന്ധർവൻ യേശുദാസ് ആലപിച്ചത് അഭിമാനകരമായ ഓർമ്മ. ലളിതഗാനങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ, നാടകഗാനങ്ങൾ, പ്രണയഗാനങ്ങൾ, താരാട്ടുപാട്ടുകൾ, നഴ്സറിപ്പാട്ടുകൾ, നാടോടി നൃത്തഗാനങ്ങൾ, കുത്തിയോട്ടപ്പാട്ടുകൾ, വിപ്ലവഗാനങ്ങൾ, പരസ്യചിത്രങ്ങളുടെ പാട്ടുകൾ, സീരിയൽ അവതരണ ഗാനം എന്നിങ്ങനെ ഗാനങ്ങൾ ഏതുമാകട്ടെ, അത് സുബീസ് പടനിലമെന്ന ഗാനരചയിതാവിൻ്റെ തൂലികയിലൂടെ അനുസ്യൂതം തുടരുന്നു. സംഗീത സംവിധാനത്തിലും സുബീസ് തൻ്റെ കഴിവുകൾ തെളിയിച്ചു. സുബീസ് പടനിലം എന്ന പാട്ടിൻ്റെ കൂട്ടുകാരനൊപ്പം 3A മീഡിയ സഞ്ചരിക്കുന്നു. ഒപ്പം ആസ്വാദകരായ പ്രേക്ഷകർക്കും സ്വാഗതം സുബീസിൻ്റെ രചനാവഴികളിലേക്ക്. ഏതൊരു ഗാനരചയിതാവിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് യേശുദാസ്, ഗാനഗന്ധർവൻ യേശുദാസ് തൻ്റെ വരികൾ ആലപിക്കുക എന്നുള്ളത്. സുബീസിന് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതെന്തായിരുന്നു ആ ഒരു സാഹചര്യം എന്ന് പറയാമോ? ദാസേട്ടൻ്റെ സപ്തതിയോടനുബന്ധിച്ച് ഞാനൊരു 10 പാട്ടുകൾ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതി. ദാസേട്ടനെ കുറിച്ച് 10 പാട്ടുകൾ എഴുതി. അപ്പം ഈ 10 പാട്ടുകൾ സംഗീതം ചെയ്ത് 10 ഗായകരെ കൊണ്ട് പാടിച്ചിട്ട്, ഞാൻ സംഗീതം ചെയ്യുന്നല്ല, ഒച്ചരയുള്ളൊരു സംഗീത സംവിധായകൻ സംഗീതം ചെയ്തിട്ട് ഇത് 10 പാട്ടുകാരെ കൊണ്ട് പാടിച്ചിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കാനായിരുന്നു ഞങ്ങൾ ശ്രമിച്ചത്. അങ്ങനെ മാവേലിക്കരയുള്ള കൈരളി രവി എന്ന് പറഞ്ഞിട്ട് ഉള്ള സംഗീത സംവിധായകനെ കൊണ്ട്, അദ്ദേഹം എൻ്റെ ഗുരുസ്ഥാനത്തുള്ള ആളാണ്, അദ്ദേഹത്തിനെ കൊണ്ട് ദാസേട്ടനെ വിളിപ്പിക്കുകയും, അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു എന്നെക്കുറിച്ച് പാട്ടെഴുതുന്നതിന് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം മണ്ണാർശാലിലെ പാട്ടിൽ, മണ്ണാർശാലിലെ അന്തർജനായ അമ്മയെക്കുറിച്ച്, പൂജാരിയായ അമ്മയെക്കുറിച്ച് ഒരു പാട്ട് എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം അത് പാടിയില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളിനെ കുറിച്ച് ഞാൻ പാടത്തില്ല എന്ന് പറഞ്ഞ് ആ പാട്ട് ഒഴിവാക്കുകയും ചെയ്തായിരുന്നു. ആ അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ ഞാൻ പാട്ട് എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു, അതിന് അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു, അതിൻ്റെ പ്രോഗ്രാമിങ്ങും എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളാകെ വിഷമത്തിലായി. അപ്പോൾ ഈ രവി സാറ് ഇത് കണ്ടുകൊണ്ട് പറഞ്ഞു, ദാസേട്ട ഇതുപോലെ പിള്ളേരാകെ വിഷമത്തിലാണ്, ഇങ്ങനെ ഒരു അവരെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അതാണ് ദാസേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്, ആ പാട്ട് ചെയ്യണ്ട, വൃശ്ചികമാസം വരുമല്ലേ, നിങ്ങളൊരു അയ്യപ്പ ഭക്തി ഗാനം ചെയ്യും ഞാൻ പാടാം എന്ന് പുള്ളി ഇങ്ങോട്ട് വാക്ക് തരുകയും അതിനെ തുടർന്നാണ് ആ വർക്ക് തരംഗിണി തന്നെ ഏറ്റെടുത്ത് സ്വാമി പൂജ എന്നായിരുന്നു ആ കാസറിൻ്റെ പേര്. 2014 അത് ഇറങ്ങിയത്. അപ്പം ധാരാളം ഭക്തിഗാനങ്ങൾ എഴുതി. സ്വാഭാവികമായിട്ടും ഒരു ക്ഷേത്രത്തിലെ ഭക്തിഗാനം എഴുതുമ്പോൾ അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? സുബീസ് ക്ഷേത്രങ്ങളിൽ പോകാറുണ്ടോ? അവിടെ ചരിത്രങ്ങൾ പഠിക്കുമോ? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി? ഭക്തിഗാന രചയിതാവിൽ നിന്ന് പ്രൊഫഷണൽ ഭക്തിഗാന രചയിതാവായപ്പോഴാണ് ഈ ചോദ്യത്തിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായതും അതെന്താണെന്ന് മനസ്സിലായത്. അതായത് നമ്മളിപ്പോൾ ഒരിക്കലും ഒരു പ്രൊഫഷണൽ പാട്ടെഴുത്തുകാർ അല്ലെങ്കിൽ ഒന്നും സംഗീത സംവിധായകർ അവരൊക്കെ നമ്മളെ ഒരു ദിവസം വിളിച്ചിട്ട് ഇന്ന സ്റ്റുഡിയോയിൽ വരാൻ പറയാം, അല്ലെങ്കിൽ ഇന്നടുത്ത് ലോഡ്ജ് റൂം എടുത്തിട്ടിട്ടുണ്ട് അവിടോട്ട് വരാൻ പറയും. നമ്മൾ അവിടെ ചെല്ലുമ്പം അവർ ഹാർമോണിയത്തിലോ കീബോർഡിലോ ഒരു ട്യൂൺ ഇട്ട് തരും. നമ്മൾ അവർ പറയുന്ന അമ്പലത്തിലെ പാട്ടുകൾ അന്നേരം അവിടെ ഇരുന്ന് എഴുതി കൊടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പം 10 മിനിറ്റ് എടുക്കും, ചിലപ്പം അരമണിക്കൂർ എടുക്കും, ചിലപ്പം ഒരു ദിവസം 10 പാട്ടുകൾ വരെ എഴുതേണ്ടി വന്നിട്ടുണ്ട്, പലതവണ അങ്ങനെ എഴുതേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതൊരുതരം മിടുക്കാണ്. അത്തരം മിടുക്കുള്ളവർക്ക് മാത്രമേ ഈ ഫീൽഡിൽ പ്രൊഫഷണൽ എന്ന് പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, തിരക്ക് കൂടി വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഏതമ്പലത്തിൽ പാട്ട് എഴുതാൻ നമ്മളെ വിളിച്ചു കഴിഞ്ഞാലും ആ അമ്പലത്തിലെ കഥയും ചരിത്രവും നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് മനസ്സിലാവുകയും, എൻ്റെ വായനാശീലങ്ങളിൽ അതുപോലെയുള്ള പുസ്തകങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പഠിക്കുകയും വായിച്ചറിയാനും ശ്രമിച്ചു. അങ്ങനെയാണ് അത്തരം പാട്ടുകൾ എഴുതാൻ, പെട്ടെന്ന് എഴുതാനേ സാധിക്കുന്നത്. സുബീസ് ഒരുപാട് ആൽബങ്ങൾക്കൊക്കെ ഇങ്ങനെ
പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ യാദൃച്ഛ്യമായിട്ടുള്ള യാത്രകളിലും അല്ലെങ്കിൽ ക്ഷേത്ര സന്ദർശന വേളകളിലും ഒക്കെ സുബീസിൻ്റെ പാട്ട് ഇങ്ങനെ യാദൃശ്യമായിട്ട് കേൾക്കുമ്പോൾ ഉള്ള ഒരു അനുഭവം അങ്ങനെ ഉണ്ടായിട്ടില്ലേ? അപ്പം അവർക്കൊന്നും അറിയില്ല ഈ എഴുതിയ എഴുത്തുകാരനാണ് ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നതെന്ന്, അവർ മനസ്സിലാക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ലേ? അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും എനിക്ക് ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ, മൂകാംബികയിൽ ഞാൻ രണ്ട് വർഷം, എല്ലാ വർഷവും വിഷുവിന് മൂകാംബികയിൽ പോകുമായിരുന്നു. രണ്ട് വർഷം അടുപ്പിച്ച് ചെന്നപ്പോൾ അവിടെയുള്ള സമയത്ത് കാസറ്റുകൾ ഇഷ്ടംപോലെ ഇറങ്ങുന്ന, കാസറ്റ് കടകളൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങുന്ന കാലമാണ്. അപ്പോൾ ഈ കർണാടകത്തിലെ ഒരു അമ്പലത്തിൽ ഞാൻ ചെന്നപ്പോൾ അവിടെയുള്ള ആ തെരുവിൻ്റെ രണ്ട് സൈഡിലുള്ള കാസറ്റ് കടകളിൽ മൊത്തം ഞാൻ എഴുതിയ പാട്ടുകളാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ഒരു കടയിൽ മാത്രം യേശുദാസിൻ്റെ കച്ചേരി ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ കടകളിലും എൻ്റെ പാട്ടാണ് എഴുതിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എനിക്ക് കന്നഡ അറിയാത്തതുകൊണ്ട് അവസാനം ഞാൻ ഒരു കടയിൽ കയറി ആ ഫോട്ടോ കാസറ്റ് എടുത്ത് അവരെ ഇങ്ങനെ കാണിച്ച് മുഖം ഞാനാണെന്നിങ്ങനെ ആംഗ്യം കാണിച്ച് മനസ്സിലാക്കേണ്ടി വന്നു. അപ്പോൾ അത് ഒരു വല്ലാത്ത സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഒരിക്കലെ ആറ്റുകാലമ്പലത്തിലെ പൊങ്കാലയ്ക്ക്, പൊങ്കാലയുടെ തലേ ദിവസം അവിടോട്ട് ചെല്ലുമ്പോൾ അറിയാം, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിട്ടുള്ളവർക്ക് അറിയാം, ഒരു കേരള സംസ്ഥാനത്തിൻ്റെ ഒരു പകുതി ആൾക്കാർ വന്ന് കൂടുന്ന ഒരു ദിവസം അത്. അവിടെ ചെന്നപ്പോൾ ആറ്റുകാല അമ്പലത്തിൽ ഞാൻ എഴുതിയ പാട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അവിടെ ഇങ്ങനെ ജനലക്ഷങ്ങൾ, ജനസമുദ്രമാണ്. അപ്പോൾ ഒരു പോലീസുകാരനും എന്നോട് അങ്ങോട്ട് മാറിക്കടാ എന്നും പറഞ്ഞ് തന്നെ ഇങ്ങനെ ഓടിച്ചു. പക്ഷേ അയാൾ ആ പോലീസുകാരനും അറിയുന്നില്ല ഞാൻ എഴുതിയ പാട്ടാണ് അവിടെ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന്. അതൊക്കെ വലിയൊരു അനുഭവമാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിലെ നിൽക്കുമ്പോൾ, ബസ്സിൽ കയറുമ്പോഴേ, മാർക്കറ്റിൽ പോകുമ്പോഴേ ഒക്കെ കണ്ടിട്ടുണ്ട് ഓരോ ആൾക്കാരുടെ ഫോണിൽ എൻ്റെ പാട്ടുകൾ, എൻ്റെ അടുത്തിരിക്കുന്നവരുടെയൊക്കെ ഫോണിൽ റിംഗ് ടോണായിട്ട് എൻ്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അവർക്കറിയത്തില്ല ഈ അടുത്തിരിക്കുന്ന ആളാണ് ഇത് എഴുതിയതെന്നും. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സുബീസ്, ഒരുപാട് ആൽബങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആത്മസംതൃപ്തി നൽകിയ ഒരു വർക്ക്, അതുപോലെ സുബീസിൻ്റെ ഗാനങ്ങൾ പാടിയ പ്രശസ്തരായ ഗായകർ, ഗായിക അങ്ങനെയുള്ളവരെ കുറിച്ച് കൂടി ഒന്ന് പറയാം. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന പെട്ടെന്ന് ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 8-9 വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ കാശ്മീരിൽ വെച്ച് മരണപ്പെട്ട ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു, സുജിത് ബാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സുജിത് ബാബു ശൗര്യ ചക്ര. അദ്ദേഹത്തിനെ കുറിച്ച് അന്ന് ഒരു ആൽബം ചെയ്തിരുന്നു, പാട്ടെഴുതി. ഇടനെഞ്ചിലേതോ വിഷാദരാഗത്തിൻ തുടി മുഴങ്ങുന്നു സുജിത് ബാബു, ഈറൻമിഴിയിൽ നിന്നിട്ടു വീഴുന്നത് ഭാരതാംബി നിന്റെ ഹൃദയ രക്തം. അങ്ങനെ പോകുന്ന ഒരു പാട്ടായിരുന്നു ആൽബം. അതും അതിൻ്റെ വീഡിയോയും ഞങ്ങൾ ചെയ്തു. അന്ന് യൂട്യൂബൊന്നും അത്ര പ്രചാരത്തിലായിട്ടില്ല നമ്മുടെ നാട്ടിലെ ആ ഒരു കാലത്തായിരുന്നു. അപ്പോൾ അത് പ്രാദേശിക ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പോൾ എൻ്റെ അസോസിയേറ്റായിട്ട്, വീഡിയോ എഡിറ്റിംഗ് അസോസിയേറ്റായിട്ട് നിന്നത് ഇപ്പോഴത്തെ പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി ആയിരുന്നു അന്ന് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവരുടെ വീട്ടിൽ സുജിത് ബാബുവിൻ്റെ 1-ാം ചരമവാർഷികത്തിന് ഞങ്ങളിത് കൊണ്ടുപോയി വലിയ പ്രൊജക്ടറൊക്കെ വെച്ച് ഇങ്ങനെ പ്ലേ ചെയ്തു. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു ഫീലിംഗ് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഈ സുജിത്തിൻ്റെ അമ്മ ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഓടിക്കയറി, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിക്കയറിയ ഒരു സീനുണ്ട്. അത് എന്നെ വല്ലാതെ, ഞാൻ ചെയ്ത് അബദ്ധമായിപ്പോയോ അതോ ഈ പാട്ടിൻ്റെ ഫീലിംഗ് വളരെ കൂടിപ്പോയോ എന്നൊക്കെ സംശയിച്ചു. ആ പാട്ടിൻ്റെ ഫീലിംഗ് അത്രയ്ക്ക് ഉണ്ടായതിരുന്നു കൊണ്ടാണ് അവരെല്ലാം അവിടെ നിന്നവരെല്ലാം അത് കേട്ട് കരഞ്ഞു പോയി. അതൊരു വല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ പാട്ട് അല്ലെങ്കിൽ ഞാൻ എൻ്റെ കലാ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുറേ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ വീഡിയോ ആൽബത്തിൽ അസോസിയേറ്റായിട്ടെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ നിന്ന് പഠിക്കാൻ വന്നു എന്നല്ല, എൻ്റെ സഹായിയായിട്ട് വന്നിട്ടുള്ള ആളാണ് ഇപ്പോഴത്തെ ദിലീഷ് പോത്തൻ, അതുപോലെ മൗനരാഗം സീരിയലിൻ്റെ ക്യാമറമാൻ അരുണ്, അതുപോലെ ചിലപ്പോൾ പെൺകുട്ടി എന്ന സിനിമയുടെ ക്യാമറമാൻ ശ്രീജിത്ത്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തവരുണ്ട്. പിന്നീട് കുറേ ആൽബങ്ങൾക്കും
ഒക്കെ അസോസിയേറ്റ് ആയിട്ടും പോയിട്ടുണ്ട്. കുറേ ആൽബങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 26 ആൽബങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ 25 പരസ്യ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പം 49 പാട്ടുകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ എഴുതിയ പാട്ടുകൾക്ക്, അത് ഇലക്ഷൻ പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, പ്രണയഗാനങ്ങൾ, കവിതകൾ ഒക്കെ പല വിവിധ രീതിയിലുള്ള പാട്ടുകളാണ് അതൊക്കെ. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ കലാജീവിതത്തിലെ കാര്യങ്ങൾ. സുബീസ് ഗാനരചനാ രംഗത്ത് മാത്രമല്ല സംഗീതവും ചെയ്തിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ്, സംഗീതം പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? സ്വന്തം വരികൾ തന്നെ നമ്മൾ സംഗീതം ചെയ്യുമ്പം അതിന് മറ്റെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്താണ് അതേക്കുറിച്ചിട്ട്? ഞാനിപ്പോൾ ഏകദേശം 49 പാട്ടുകളോളം എൻ്റേതായിട്ട് സംഗീതം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എഴുതിയ പാട്ടുകളല്ല, മറ്റുള്ളവർ എഴുതിയ പാട്ടുകളും കുറേയേറെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എഴുതിയ കുറച്ച് പാട്ടുകൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് നേരിടേണ്ടി വന്ന വലിയൊരു പ്രശ്നമാണ്, സംഗീതം പഠിക്കാത്ത ആൾ എങ്ങനെ സംഗീതം ചെയ്യുന്നു എന്നുള്ളത്. അതിലൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഗീതം പഠിച്ചവരെല്ലാം സംഗീതം ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സംഗീതം പഠിച്ചവരെല്ലാം സംഗീതം ചെയ്യുന്നില്ല. അപ്പോൾ സംഗീത സംവിധാനം എന്ന് പറയുന്നത് ഒരു പരിധിവരെ കഴിവും ബാക്കി പകുതി എന്ന് പറയുന്നത് ടെക്നോളജിയാണ്. ടെക്നോളജി എന്ന് ഉദ്ദേശിച്ചത്, എനിക്കിപ്പം ഞാൻ സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ കുറേ പ്രഗത്ഭന്മാരായിട്ടുള്ള സംഗീത സംവിധായകരുടെ കൂടെ, ഗുരുനാഥന്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ അവരിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ രാഗങ്ങളൊക്കെ എനിക്കറിയാം. ഇന്ന ഒരു പാട്ട് കേൾക്കുമ്പോൾ അത് ഏത് രാഗമാണെന്ന് അറിയാം. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ പല ആൾക്കാരോടും, പല സംഗീത പ്രമുഖരായ സംഗീത സംവിധായകരോടും ഞാനിത് ചോദിച്ചു, സാറേ എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ഇന്ന രാഗമാണെന്നറിയാം, പക്ഷേ അത് ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഒരു ജന്മസിദ്ധമായിട്ട് ഉള്ളിൽ സംഗീതം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്. മാത്രമല്ല, ഒരു പാട്ട് ഒരാൾ എഴുതി എൻ്റെ കയ്യിൽ സംഗീതം ചെയ്യാൻ കൊണ്ടുതരുമ്പോൾ അവരുടെ മുമ്പിൽ തന്നെ ഇരുന്നാണ് ഞാനിത് 3-4 ട്യൂണ് ഇട്ട് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് അവർക്കിഷ്ടമുള്ള പാട്ടാണ്, ട്യൂണാണ് അവർ എഴുതുന്നത്. പിന്നീട് അതിൻ്റെ ടെമ്പോ നിശ്ചയിക്കുകയും ശ്രുതി നിശ്ചയിക്കുകയും, ഇതൊക്കെ എനിക്കറിയാം, ഈ സംഗീത സംവിധായകരുടെ വർക്ക് ചെയ്തിട്ടുള്ളതുണ്ട്. ടെമ്പോ നിശ്ചയിക്കുകയും ശ്രുതി നിശ്ചയിക്കുകയും ഒക്കെ ചെയ്ത് അതിന് ഞാൻ ട്രാക്ക് പാടി ഒരാളിനെ കൊണ്ട് പാടിച്ച് അവർക്ക് ഗായകർക്ക് ഓർക്കസ്ട്രേഷൻ ചെയ്യാൻ കൊടുക്കും. അത് ആണ് പിന്നീടാണ് ഗായകർ വന്ന് പാടുകയും അവരും ഗായകർ പാടുമ്പോൾ അവർ സംശയം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ദൈവാനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ് എന്നിലൂടെ പുറത്തു വരുന്നതായിരിക്കാം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. സുബീസിന് കൂടുതൽ അംഗീകാരം നേടിത്തന്ന പാട്ടുകൾ, അല്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ, പിന്നെ പ്രശസ്തരായ ആൾക്കാർ പാടിയിട്ടുണ്ടല്ലോ സുബീസിൻ്റെ ഗാനങ്ങൾ, അങ്ങനെ അവരുടെ ആയിട്ടുള്ളൊരു ബന്ധം അതൊക്കെയാണ് പറയുന്നത്. ഏകദേശം ഞാനിപ്പം 20-ാമത്തെ വർഷമാണ് പ്രൊഫഷണൽ കലാരംഗത്ത് എത്തിയിട്ട്. പ്രൊഫഷണൽ എന്ന് പറഞ്ഞത് ഞാൻ അതിന് പ്രതിഫലം വാങ്ങിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് പ്രൊഫഷണൽ എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം 2000 പാട്ടുകൾ, അല്ലെങ്കിൽ 2000 പാട്ടുകൾ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് തന്നെ ഹിന്ദു ഭക്തിഗാനങ്ങൾ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, പ്രണയഗാനങ്ങൾ, കവിതകൾ, താരാട്ടുപാട്ടുകൾ, പരസ്യചിത്രങ്ങളുടെ പാട്ടുകൾ, ജിംഗിൾസ് എന്ന് പറയും, സീരിയലിൻ്റെ ടൈറ്റിൽ സോങ്, അങ്ങനെ രാഷ്ട്രീയ ഗാനങ്ങൾ, ഇലക്ഷൻ പാട്ടുകൾ, വിപ്ലവ ഗാനങ്ങൾ, അങ്ങനെ പല പാട്ടിൻ്റെ വിവിധ മേഖലയിലുള്ള ഒട്ടുമിക്ക, സിനിമാ ഗാനം ഒഴിച്ച് ഒട്ടുമിക്ക പാട്ടുകളും ഞാൻ കുത്തിയോട്ടപ്പാട്ടുകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പാട്ടുകളിൽ ഏറ്റവും പാടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രശസ്തരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസേട്ടൻ തന്നെയാണ്. സ്വാമി പൂജയ്ക്ക് വേണ്ടി ദാസേട്ടൻ പാടി. പിന്നെ പന്തളം ബാലൻചേട്ടൻ, കല്ലറ ഗോവിൻചേട്ടൻ, മഞ്ചരി, ദുർഗാ വിശ്വനാഥ്, നിഖിൽ രാജ്, സോമദാസ്, പിന്നെ അങ്ങനെ കുറേ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ സംഗീത സംവിധായകനായിട്ട് അസിസ്റ്റ് ചെയ്ത വർക്കുകളിലൊക്കെ ബിജു നാരായണൻ, അതുപോലെയുള്ള മധുബാലകൃഷ്ണനെ പോലുള്ള ആൾക്കാർ പാടിയിട്ടുണ്ട്. അങ്ങനെ ഇവരെയൊക്കെ പരിചയമുണ്ട്. അപ്പോൾ സുബീസിൻ്റെ ഒരു എഴുത്ത് വഴിയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം, പ്രചോദനം അതൊക്കെ എന്താണ്? നമുക്കൊരു എഴുതി തുടങ്ങുന്ന സമയത്തും, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ വഴി, അല്ലെങ്കിൽ എനിക്ക് എഴുതാൻ കഴിയും, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ
ഉണ്ടായതെന്താണ്, അതിനാരൊക്കെയാണ് പ്രചോദനം? എഴുത്തു വഴിയിലെ പ്രചോദനങ്ങൾ എന്ന് പറയാൻ, വീട്ടിലെ അച്ഛൻ എന്നും ദിവസവും സന്ധ്യയ്ക്ക് നാമം ചൊല്ലണമെന്ന് നിർബന്ധമുള്ള ഒരാളായിരുന്നു. അപ്പം ആദ്യമൊക്കെ അപ്പം നമ്മൾ സന്ധ്യാനാമങ്ങളൊക്കെ ചൊല്ലും. പിന്നീട് പിന്നീട് സന്ധ്യാനാമങ്ങളൊക്കെ ചൊല്ലി ബോറായി തുടങ്ങിയപ്പോൾ സ്വന്തമായിട്ട് എഴുതി ചൊല്ലാൻ തുടങ്ങി. പിന്നെ അതുകൂടാതെ എൻ്റെ ജ്യേഷ്ഠൻ സേതുനാഥ്, നൂറുനാട് സേതുനാഥ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ കഥകളൊക്കെ എഴുതുമായിരുന്നു. സബ് എഞ്ചിനീയറാണ് KCB. അദ്ദേഹം ഒരിക്കൽ ചക്കുളത്തമ്മയുടെ ഒരു പാട്ട് ഒരു കാസറ്റ് വർക്കിന് വേണ്ടി എഴുതുകയും കുറേ പാട്ടുകൾ എഴുതി അതിൽ 4 വരികൾ എഴുതിയിട്ട് റെഡിയാകുന്നില്ല. അപ്പോൾ എന്നോട് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഞാനന്ന് 8 മറ്റോ പഠിക്കുന്ന സമയമാണ്, അപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത് ബാക്കി നീ എഴുതാവോ എന്ന് ചോദിച്ചു. അപ്പം എന്താണ് അങ്ങനെ ചോദിച്ചത്, എനിക്കങ്ങനെ ഒരു കഴിവുണ്ടോ എന്നൊന്ന് എനിക്ക് ഇന്നും അറിയില്ല. അത് എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു, എന്നോട് എഴുതാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അതിൻ്റെ ബാക്കി 4 വരികൾ എഴുതി പൂർത്തിയാക്കി. ഒരു പക്ഷേ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് ഞാൻ എഴുതുന്ന അതായിരിക്കാം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി പിന്നീട് ഈ വീട്ടിൽ സന്ധ്യയ്ക്ക് ചൊല്ലാൻ സന്ധ്യാനാമങ്ങൾ എഴുതി സ്വന്തമായിട്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് എഴുതി സന്ധ്യയ്ക്ക് നാമം ചൊല്ലുന്നു. അങ്ങനെ ഒരു ശീലമായി. പിന്നീട് ശിവരാത്രി സപ്ലിമെൻറ്റുകൾ ഇറക്കുമായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ പഠനനില ശിവരാത്രി വരുമ്പോൾ ശിവരാത്രി സപ്ലിമെൻറ്റുകൾക്ക് വേണ്ടി ലേഖനങ്ങൾ എഴുതുകയും അതുപോലെ കവിതകളൊക്കെ എഴുതി അതിനകത്ത് വരികയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ഈ മേഖലയിലോട്ട് വരികയും ജനങ്ങൾ തിരിച്ചറിയുകയും അതുപോലെ ഈ മാസികകളിലേക്കൊക്കെ ഫലിത ബിന്ദുക്കളും കത്തുകൾ കവിതകളൊക്കെ എഴുതും. ചിലതൊക്കെ പ്രസിദ്ധീകരിക്കും, ചിലതൊന്നും വരത്തില്ല. അങ്ങനെ അങ്ങനെയാണ് ജനങ്ങൾ തിരിച്ചറിയപ്പെട്ട് വന്നതും നമുക്കൊരു കഴിവുണ്ടെന്ന് മനസ്സിലായത്. ഇതൊക്കെ കണ്ടിട്ടാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ആദ്യമായിട്ടൊരു പാട്ട് എഴുതാൻ എന്നെ ഏൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ മംഗളം വാരിക, കലാകൗമുദി, രാമപുരം ചന്ദ്രബാബു സാറിൻ്റെ ഉണർവ് മാസിക, അങ്ങനെ കുറേ പുസ്തകങ്ങളിലൊക്കെ എൻ്റെ കവിതകളും കുറിപ്പുകളും ഒക്കെ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ മറക്കാൻ പറ്റാത്ത ഒരു സംഗീത സംവിധായകനാണ് അജിത് തുമ്പപ്പൂ, ചാലക്കുടി സ്വദേശി, ഇരിങ്ങാലക്കുട സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ കുറേ വർക്കുകൾ ഞാൻ 6 അദ്ദേഹത്തിൻ്റെ കൂടെ സ്ഥിരം വർക്കുകൾ ചെയ്യുന്ന ഒരു എഴുത്തുകാരൻ ഞാനായിരുന്നു. അത് ഈ കൊടുങ്ങല്ലൂരായാലും വാളിഞ്ചിലമ്പ് എന്ന് പറഞ്ഞ ആയാലും ഭദ്രവാള്, അരവണപ്രിയൻ, അങ്ങനെ കുറേ വർക്കുകൾ കേരളത്തിൽ ഒരു കേരളം മുഴുവൻ അറിയപ്പെടുന്ന വർക്കുകൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ കൂടുതലും ചെയ്തത്. മറ്റേ ചോറ്റാൻകേരമ്മയുടെ ശ്രീചക്രം എന്ന് പറഞ്ഞിട്ട് മഞ്ചരി പാടിയ കസറ്റ് അതൊക്കെ അദ്ദേഹത്തിൻ്റെ വർക്കുകളായിരുന്നു. അങ്ങനെ കുറേ നല്ല വർക്കുകൾ ചെയ്യാൻ, കുറേ പ്രഗത്ഭന്മാരായിട്ടുള്ള കലാകാരന്മാരുടെ കൂടെ വർക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. സുബീസിൻ്റെ കുടുംബത്തെ കുറിച്ച് കൂടി ഒന്ന് പറയാം. കുടുംബജീവിതത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിവാഹിതനാണ്. ഭാര്യയുടെ പേര് ചിന്നു. ഒരു മകനുണ്ട്, 6 പഠിക്കുന്നു. ബദ്രിനാഥ് എന്നാണ് പേര്. ആലപ്പുഴ ജില്ലയിലെ നൂറുനാട് പടനിലത്ത് ഞാനൊരു ഡിസൈനിങ് സ്ഥാപനം നടത്തുന്നുണ്ട്. കലയോടൊപ്പം അത്തരം ജോലികൾ കൂടി ചെയ്താണ് മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. എൻ്റെ ഇതുവരെയുള്ള ഉയർച്ചയ്ക്ക് എല്ലാ പങ്കുകളും വഹിച്ച പ്രേക്ഷകരായ നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തുടർന്നും നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.